യൂട്യൂബിൽ ഒട്ടുമിക്ക ആൾക്കാരും ട്രൈ ചെയ്ത് നമുക്ക് മസാല ഓംപ്ലേറ്റ് നമുക്കും കൂടി ഒന്ന് ഉണ്ടാക്കി നോക്കിയല്ലേ, എങ്ങനെ ഇരിക്കും നോക്കാമല്ലോ. അതിനകത്ത് എല്ലാവരും ഉണ്ടാക്കി കഴിക്കുകയും നല്ല കാണാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ സംഭവം സിമ്പിളാണ്, പക്ഷേ ടേസ്റ്റിയാണ്. ഞങ്ങൾക്ക് എന്തായാലും അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മളധികം സ്പൈസി അധികമായിട്ട് അങ്ങ് ആഡ് ചെയ്തിട്ടില്ല, അത് കുറച്ച് പ്രശ്നമായതുകൊണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് അതിൻ്റെ സ്പൈസ് മസാലയും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് റെഡിയാക്കി എടുത്ത സംഭവം വേറെ ലെവൽ. സാദാ ഓംപ്ലേറ്റും ഇതും രണ്ട് തരത്തിലെന്ന് തന്നെ പറയാൻ പറ്റും. അപ്പോൾ സംഭവം വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയണം. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ